Vande Mataram. Welcome to Idea D4 Dance. ഒരുപാട് പ്രതീക്ഷകളോടെ ഇന്ന് ഭാരതം പുതിയൊരു സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് കണ്ണു തുറന്നിരിക്കുകയാണ്. ഇന്ന് നൃത്തത്തിന്റെ ഈ വേദിയിലും സ്വാതന്ത്ര്യത്തിന് പുതിയ അർത്ഥതലങ്ങൾ നമ്മൾ തേടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെയും ഞങ്ങളുടെയും ആ ഒരു സ്വാതന്ത്ര്യത്തെ നമ്മളുടെ പൂർവികർ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് രക്തമൊഴുക്കി നമുക്ക് വേണ്ടി നേടിത്തന്ന ആ വലിയ സമ്പത്തിനെ ഇന്ന് ഒരിക്കൽ കൂടി നമ്മൾ അനുസ്മരിക്കുന്നു, ആഘോഷിക്കുന്നു. സോ ഈ വേദിയിൽ ഇന്ന് നമ്മളുടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ സ്പെഷ്യൽ എപ്പിസോഡ് ആരംഭിക്കുകയാണ്. So first of all, time to welcome our judges, right? Yes. So let us welcome. ഒരാൾ വളരെ സുന്ദരനായിട്ട് ഇരിക്കുന്നുണ്ട്. എനിക്ക് അതിൽ മൂന്ന് പേരും ഭയങ്കര ഒരാൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സുന്ദരൻ. അയാളുടെ ചിരി ഇത്തിരി കൂടിപ്പോയി അത് പറഞ്ഞു കഴിഞ്ഞപ്പോ. കാണുന്നില്ലേ? The handsome Prasanna master. Prasanna master. ഒരു എക്സ്ട്രാ എക്സ്ട്രാ മേക്ക് ഓവർ ഒക്കെ ഒരു കുറച്ചുകൂടെ ഒരു പൊടിക്ക് സുന്ദരനായി. ഇത്തിരി പ്രായം കുറഞ്ഞു. എന്റെ പ്രായം വല്ലാതെ തന്നെ കുറവാ. അങ്ങനെ ഹൈറ്റും കുറവും പ്രായവും കൂടി കുറവാണ്. ഓക്കേ, ഇതെന്താ ജിപ്പി? ജിപ്പിയുടെ ഡ്രസ്സ്? ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആണല്ലോ. പേട്രിയോട്ടിസ് ഒക്കെ തുളുമ്പി നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ കുറച്ചൊരു അതിന്റെ ഒരു എലഗൻസ് കൊണ്ടുവരാനുള്ള ശ്രമമായിരുന്നു. കണ്ണാടിയൊക്കെ ഇരിക്കട്ടെ, ഒരു രസമത്തെ. നമുക്കിനി നീ കണ്ണട വെച്ചതിന് ശേഷം let us welcome the queen of the show, പ്രിയാമണി. ഒരു മാടപ്രാവിനെ പോലെ ഉണ്ടല്ലേ. കണ്ണട വെച്ച് ആപ്ലിക്കേഷൻ കൊടുത്തു. ഇനി നമുക്ക് ആപ്ലിക്കേഷൻ റിജക്ട്. അങ്ങനല്ല, ഭയങ്കര ദേഷ്യമുഖമുള്ള ഒരു മാടപ്രാവിനെ പോലെ അല്ലേ ജല്ലു. നമ്മൾ എല്ലാരും ഇങ്ങനെ വെള്ളിയും വെള്ളയൊക്കെ ഇട്ടിരിക്കുമ്പോ ഒരാള് മാത്രം ഒരു പട്ടാളക്കാരനായിട്ട് അവിടെ ഇരിക്കുന്നു കണ്ടോ? മനസ്സിലായി തുടങ്ങിയോ? നിരവധിക്ക് ഞങ്ങൾ പറഞ്ഞു, മനസ്സിലായോ? ഇന്നത്തെ നമ്മുടെ ഷോയിൽ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ റെഡി ആയിട്ടിരിക്കുന്ന നമ്മളുടെ മാടപ്രാവുകൾ, വെൽക്കം ടു ദി ഷോ, ദി റോക്കിംഗ് കണ്ടസ്റ്റന്റ്സ്. ഇതിന്റെ ഇടയിൽ നീ ഒരു സംഭവം പറഞ്ഞു, ആ ഒരു സന്തോഷ വാർത്തയല്ലേ മാസ്റ്റേഴ്സ്? നിങ്ങൾ അറിഞ്ഞു ഒരു സന്തോഷ വാർത്ത? ഇതിന്റെ കല്യാണം നിശ്ചയമോ? എന്നെ കെട്ടിച്ചായിക്കൊണ്ട് നിങ്ങൾക്കൊക്കെ എന്താണ് ഇത്ര സങ്കടം? അല്ല, സഡൻലി അങ്ങനെ മാസ്റ്റർ സന്തോഷ വാർത്ത, പേഴ്സണൽ സന്തോഷമല്ലേ? അതല്ല, എനിക്ക് സന്തോഷിക്കാൻ ഇനിയും ഒരു അവസരം കിട്ടുന്നു എന്നുള്ളൊരു വാർത്ത. ഓൾറെഡി ഇവിടെ അപ്ലിക്കേഷൻ ഇട്ടു, പിന്നെ ഭയങ്കര സുന്ദരിയായിട്ടൊക്കെ പറഞ്ഞു. കന്നഡ ഇട്ട ഫോക്കസ് എന്തെങ്കിലും പോയോ? അതല്ല, നമ്മുടെ ഈ ഡിഫോ ഡാൻസിന് ഒരു സീസൺ 2 ഉണ്ടായാൽ എങ്ങനെ ഉണ്ടാവുന്ന മാസ്റ്റർ ചിന്തിച്ചിട്ടില്ലേ? അത് അങ്ങനെ പറഞ്ഞ പോരാ. ഐഡിയ ഡിഫോ ഡാൻസിന്റെ ഈ ഒരു ഇതിന് നമ്മുടെ യൂത്തിന് ഒരു സീസൺ 2 വരാൻ പോവുകയാണ്. ഞങ്ങൾ രണ്ടുപേരും എന്തായാലും സീസൺ 2 ആഘോഷിക്കാൻ തീരുമാനിച്ചു. നിങ്ങളൊക്കെ അല്ല, ഞങ്ങളെ ഇവിടുന്ന് ഉന്തി പറഞ്ഞാലും ഞങ്ങൾ കൃഷ്ണകുട്ടി നായരെ എന്തോ ഇത്രയും ചീത്തപ്പേരുള്ള നിന്നെ മഴവിൽ മണറും ആൾക്കാർ രണ്ടാമത്തെ സീസൺ കൂടി വെക്കാൻ ഐഡിയ ഉണ്ട് എനിക്ക്. വെക്കും മാസ്റ്റർ, അവർക്ക് എന്നോട് ഇഷ്ടമാണ്. സ്നേഹം ഒരു തെറ്റല്ല മാസ്റ്റർ. ഈ പ്രിയാമണി ഇത്ര വർഷം ഇൻഡസ്ട്രിയിൽ ഉണ്ട്, ഒരു കോൺട്രവേഴ്സിലും പെട്ടില്ല. നീ ഇട്ട ഒരു ഫോട്ടോ വെച്ചിട്ട് എത്ര കോൺട്രവേഴ്സി. ഇതൊന്നും എന്റെ കുറ്റമല്ല. ജി പി മാന്യനാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ അവിടെ ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കുമ്പോൾ നമ്മളിപ്പോ നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഒരു ആഘോഷം ഈ ഫ്ലോറിൽ കൊണ്ടുവരാൻ പോവുകയാണ്. സോ ഈ പ്രാവശ്യത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങളോടൊപ്പം നിങ്ങളും റെഡി ആയിട്ടിരിക്കുകയാണ്. സോ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനം എന്ന് പറയുമ്പോൾ നമ്മുടെ പഴയ ആ ഒരു യുദ്ധകാലഘട്ടങ്ങളൊക്കെ എല്ലാവർക്കും ഓർമ്മ വരും. അപ്പൊ ആ ഒരു ഫീൽ, ആ ഒരു മൂഡ്, ആ ഒരു ദേശസ്നേഹമൊക്കെ ഈ വേദിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കുറച്ച് ആൾക്കാർ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. സോ നമുക്കിനി അവരെ വിളിക്കാം.
സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഈ മൂഡ് ഇവിടെ കൊണ്ടുവന്ന ഈ എല്ലാവരെയും ഈ ഡാൻസേഴ്സിന്റെ മുഴുവനും നമ്മുടെ ഡിഫ ഡാൻസിന്റെ ഫാമിലിയിലേക്ക് വെൽക്കം ചെയ്യുന്നു. പ്ലീസ് കം ജോയിൻ അസ്. സോ ജഡ്ജസ്, നമ്മളുടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആഘോഷങ്ങൾ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. എന്താണ് ഇപ്പൊ പറയാൻ തോന്നുന്നത് പ്രസന്റ മാസ്റ്റർ? ഇൻഡിപെൻഡൻസ് ഡേ വരുമ്പോൾ അതിൻ്റെ പെർഫോമൻസസ് കുറേ ചെയ്തിട്ടുണ്ട്, കുറേ കണ്ടിട്ടുണ്ട്. എത്ര പ്രാവശ്യം ചെയ്താലും കൊതി തീരാത്ത ഒരു ആക്ടാണ് ഈ നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേയിൽ ചെയ്യുന്ന സ്പെഷ്യൽ പെർഫോമൻസ്. പിന്നെ ഇവരുടെ പെർഫോമൻസ് നോക്കുമ്പോൾ ലോട്ട് ഓഫ് വേരിയേഷൻ. ഇത് ആരാണ് നമ്മുടെ ഗാന്ധി സാർ? നല്ല മുഖപരിചയം തോന്നല്ലേ മാസ്റ്റർ? അതെ, എവിടെയോ കണ്ടുപറന്നൊരു മുഖം, എവിടെയോ വെച്ച് കണ്ട ഒരു മുഖം. ഗാന്ധിജിനോട് നാണം വന്നല്ലോ. ഗാന്ധിജിക്ക് ചിരിക്കാവുന്നതാണ്, കുഴപ്പമില്ല. ഈ ആക്ട് ആരാ കൊറിയോഗ്രാഫ് ചെയ്തേ? ഗാന്ധിജിയിൽ നിന്നെ തുടങ്ങാം. അത് ആരാണെന്ന് അതൊന്ന് അനാച്ഛാദനം ചെയ്തോളൂ. ശരിക്കുള്ള വിശ്വരൂപം. നമുക്ക് എല്ലാവർക്കും ഇവിടെ എല്ലാ കാര്യങ്ങളും എത്തിച്ചേർന്ന് നമ്മുടെ പ്രൊഡക്ഷനിലെ ഏറ്റവും സുപരിചിതനായ ഒരു മുഖമാണ് സതീഷ്. വെരി വെൽ കൊറിയോഗ്രാഫ്ഡ് വൺസ് അഗൈൻ. താങ്ക് യു സർ. നീ എല്ലാ പ്രാവശ്യം നിന്റെ ആക്ടിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം കാണിക്കും, അതേപോലെ ഇതിലും ഉണ്ടായിരുന്നു. എസ്പെഷ്യലി എനിക്ക് ഇടയ്ക്ക് വന്നിട്ട് ഒരു ഓറഞ്ച് ഷർട്ട് ഇട്ട് ചേട്ടൻ ഇവിടെ ജമ്പ് ചെയ്തിട്ട് പോയിട്ട് ബാക്കിൽ ആ പോർഷൻ, ആ സെക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആൻഡ് ക്ലോത്ത് നന്നായിട്ട് യു യൂസ്ഡ് ഇറ്റ് ആൻഡ് വെരി വെൽ കൊറിയോഗ്രാഫ്. വെരി ഗുഡ് സതീഷ്. സോ പ്രിയാജി എന്ത് പറയുന്നു ഇൻഡിപെൻഡൻസ് ഡേ ഇത് പറയുമ്പോൾ? ഫസ്റ്റ് ഓഫ് ഓൾ, ആക്ട് മൈൻഡ് ബ്ലോയിങ്. ഐ തിങ്ക് സതീഷ് എപ്പോഴും സ്റ്റേജിൽ എന്തെങ്കിലും ഒരു പെർഫോമൻസ് ആയാലും ഒരു ഇത് ചെയ്താലും എന്തെങ്കിലും ഒരു ഡിഫറൻസ്, ഒരു നല്ലൊരു എലിമെൻറ്റ്, പ്രസന്ന പറഞ്ഞ പോലെ ഒരു വാവ് എലിമെൻറ്റ് കൊണ്ടുവരും. ഫാബ്യുലസ് ആക്ട് സതീഷ്, ഫാബ്യുലസ്, ഫാബ്യുലസ്. താങ്ക് യു പ്രിയാജി. സതീഷ് വെരി വെൽ കൊറിയോഗ്രാഫ്. From the start till the end, all the points have been said, the formations with the cloth, without the cloth, in trios, every time the tricolor, and then the feel of it's flying high in the air. For me, the performance was superb. So, salute for that. And yeah, I'm also proud to be an Indian because the reason I've worn this today, all the freedom fighters, because of that, we can freely live today. We are free to decide whatever you want. You can talk, anything you can do. You have the complete freedom. But today you still have people on the border, soldiers, okay? So that's the dedication I've won for the soldiers, because they still, they're on the border, making sure that we can still live around with whole freedom. So to all the soldiers and everybody's watching. Thank you, Neeraj. നമുക്കറിയാം നമ്മളുടെ തീരദേശാഭിമാനികൾ മരിച്ച് മൺമറഞ്ഞ് പോയത് മാത്രമല്ല, ഇപ്പോഴും അതിർത്തികളിൽ കാവലിരിക്കുന്ന ഒരുപാട് ഒരുപാട് പട്ടാളക്കാർ, അതിലൊരുപാട് മലയാളികളുണ്ട്. അവരാരെങ്കിലും ഒക്കെ നമ്മുടെ ഈ ഷോ ഇപ്പൊ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു പെർഫോമൻസ് ഞങ്ങളുടെ ഒരു സല്യൂട്ട് ആയിട്ട്, ഞങ്ങളുടെ ഒരു ഡെഡിക്കേഷൻ ആയിട്ട് അവർക്ക് സ്പെഷ്യൽ ആയിട്ട് തരുന്നു. അതോടൊപ്പം എല്ലാ മലയാളികൾക്കും മുൻപിലും ഡിഫ ഡാൻസിന്റെ സ്വാതന്ത്ര്യദിന സമ്മാനം സമർപ്പിക്കുന്നു. സോ ഇന്നിവിടെ വന്ന് ഞങ്ങൾക്ക് ഈ ഒരു ഫീല്, ഇത്രയും ദേശാഭിമാനം തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും താങ്ക് യു. താങ്ക് യു വെരി മച്ച്. ആൻഡ് സ്പെഷ്യൽ താങ്ക്സ് ടു ആർ ഡിയർ അമ്മ. താങ്ക് യു സതീഷ് ഏട്ടാ, താങ്ക് യു വെരി മച്ച്. ജി പി, നീ അവിടെ ഒരാളെ ശ്രദ്ധിച്ചോ? അതായത് നമ്മളുടെ സാധാരണ നമ്മൾ ഒരാളെ കാണുന്നതിനേക്കാളും ചെറിയൊരു വ്യത്യാസം, ഒന്ന് തുടുത്ത് കുറച്ചൊന്ന് ചബിയായ ഒരു സുന്ദര കുട്ടപ്പനായിട്ട് നമ്മുടെ നീരജ് വന്നിട്ടുണ്ട്. നീരജ് കുറച്ചു കാലമായിട്ട് മിസ്സിംഗ് ആയിരുന്നു. ഞാനും പ്രശ്ന മാസ്റ്ററൊക്കെ ഞങ്ങളൊക്കെ അദ്ദേഹത്തിന് കോണ്ടാക്ട് ചെയ്യാൻ നോക്കുമ്പോ കിട്ടുന്നില്ല. ആള് ഔട്ട് ഓഫ് കവറേജ് ഏരിയ ആയിരുന്നു. Performing in Joburg, I was performing in Durban, okay. Cape Town, and then I had workshops there. Okay. So, ഒരു കാര്യം പറയട്ടെ, പുള്ളി അവിടെ നമ്പർ ഇറക്കുവാണ്. വർക്ക്ഷോപ്പ് ഇല്ല, മെക്കാനിക് ഷെഡ് ഇല്ല, ഒന്നും. പുള്ളിയുടെ ഗേൾഫ്രണ്ട് കാണാൻ അവിടെ പോയി. That's the reason I got stuck there. Because the reason I got stuck, I had visas only for 5 days and I was supposed to be there for 10 days. Neeraj ji, you're saying about workshop, you're saying about dance. When we generally do dance and all those things, we trim down. Like we lose a lot of weight. Yeah. Okay, workshop. We'll give you time. We'll get back to this. So,
നമ്മളിനി നമ്മുടെ മത്സരങ്ങളിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ആരംഭിക്കുന്നത് അടിയടി ഫോർ ഡാൻസിന്റെ ആറാം ഘട്ട മത്സരങ്ങളാണ്. അല്ല, രണ്ട് വൈൽഡ് കാർഡ് എൻട്രീസിൽ നമുക്ക് രണ്ട് മെമ്പേഴ്സിനെ വീണ്ടും കിട്ടിയിട്ടില്ലേ? രണ്ടുപേരും ഇങ്ങനെ ചിരിക്കുന്നു. നമ്മൾ രണ്ടുപേരെ കാര്യമായിട്ടൊന്ന് വോൺ ചെയ്ത് വിട്ടിട്ടുണ്ടല്ലോ. ഒരാൾ അവിടെ നഖം കടിച്ചിരിക്കുന്നു, പിന്നെ അവിടെ മറ്റാള് മൂക്കും പൊത്തിയിരിക്കുന്നു. എന്താണ്? സോ സുഷ്മിതയ്ക്കും അജിത്തിനും ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഒരു എന്താ പറയാ വളരെ ക്രൂഷ്യൽ ആയിട്ട് രണ്ടുപേരും മാച്ചിങ് കോസ്റ്റ്യൂമിലൊക്കെ വന്നിരിക്കുന്നു. വാണിംഗ് കിട്ടി, ഇപ്പൊ ഒരു നൂൽപ്പാലത്തിൽ കൂടെ നടക്കുകയാണ് നമ്മുടെ അജിത്ത്. നിങ്ങൾ പ്രാർത്ഥിക്ക, അജിത്ത് പെർഫോം ചെയ്യാൻ പോകണം. സോ അജിത്തെ പോരാ. നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായ അജിത്ത്. അജിത്തെ എന്തെങ്കിലും പറയാനുണ്ടോ ഈ ഒരു പെർഫോമൻസിനെ പറ്റി? പെർഫോമൻസിനെ പറയാൻ പറ്റുന്ന വെച്ചാ, നീ നന്നായിട്ട് ചെയ്യൂല്ലോ എന്ന് മാത്രം പറഞ്ഞാ മതി. ചെയ്യും, കഴിഞ്ഞ തവണ അടുത്ത തവണ ഞാൻ ഗംഭീരമായി കളിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊരു പോക്ക് പോയിണ്ടായിരുന്നു. ഗംഭീര കളി കാണാൻ ഞങ്ങൾ റെഡിയാണ്. സോ ഓൾ ദി ബെസ്റ്റ്. ഓക്കേ, താങ്ക് യു. There was an improvement from your past previous performances. Okay, you have worked hard and it shows in your performance. The balancing on the pole and jumping from there, I got scared. It was too much of height, but it was clean. End was again a good one. It's just that you could have just stayed there for a moment, like neck lock. That was nice. So there were a lot of wow moments in your performance, but you have a tendency to put excessive energy. Every lift you do, there has to be soft landing. The amount of force you came, which was required for the jump, but the landing here was not clean.
But overall, as a performance, as an element of that pole and the aerial thing, was nice. I liked it and I enjoyed it. Thank you, Neeravji. Thank you very much. So, Vaningil Nilkuna Ajith Noolpalathilinga Ashwasathinte Oru Shwasam Vittu Kazhinjappol Namukku Priyajiyodu Choikkam performance inde comments. Usage of prop kodutha idokke clean aayittu Ajith use cheythu. Overall, Ajithinte jumpum Ajithinte kore tricks on the prop nannayirunnu. എനിക്കും ഭയങ്കര പേടിയായി അജിത്ത് മുകളിൽ ഇരിക്കുമ്പോൾ ചാടുമോ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. ഐ തോട്ട് ഐ ഹോപ്പ് ഒന്നും ആവരുതേന്ന് ഞാൻ പ്രേ ചെയ്യായിരുന്നു. ഒരു ഇംപ്രൂവ്മെൻ്റ് ഉണ്ട്, ഇന്നും ഇംപ്രൂവ് മോ. താങ്ക് യു പ്രിയാജി. കൃഷ്ണ മാസ്റ്റർ അജിത് കുട്ട നന്നായിട്ട് കളിച്ചു നീ. അറിയില്ല, വാവ് ഫാക്ടേഴ്സ് ഒക്കെ ക്ലിയർ ആയിരുന്നു. എസ്പെഷ്യലി എനിക്ക് നിൻ്റെ ഹോൾ ആക്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. നീ അവിടെ നിന്ന് വന്ന ഒരു ലീപ്പ് എടുത്തു. Huge, it was a huge jump. Appa thaala kaal slip aaya cherdai slip aaya idile kandu pashe nee ad nikkada keri kalichu. That was very good. Angalathe risk ok edukumbo alle oru cheriya slip pinne nee moonu round nu kalikkan pilla oru cheriya ankle twist aaya undallo adu thanne ninakku recover aaya oru aalcha pidikkum. So special light special moves cheyumbo power moves cheyumbo avashyamulla energy thannamadi. ഓക്കേ, നമ്മൾ ആ ഒരു ലീപ്പ് ഓഫ് ഫെയ്ത്ത് ഒക്കെ എടുത്തില്ലേ, അജിത്തിന്റെ വിശ്വാസം കാത്തോന്ന് നമുക്ക് നോക്കാം. നീരവ് ജി, മാർക്സ് ഫോർ അജിത്. അജിത്, ഫോർ യുവർ എഫർട്ട് ഐ വിൽ ഗിവ് യു 8 ഔട്ട് ഓഫ് 10. താങ്ക് യു നീരവ് ജി. അജിത്തിന് വേണ്ടി 8 ഔട്ട് ഓഫ് 10. സൂപ്പർ. ആൻഡ് മാസ്റ്റർ അജിത്, ഇച്ചിരി കൂടി ഇംപ്രൂവ് ചെയ്യാൻ സ്കോപ്പ് ഉണ്ട്. ഇച്ചിരി കൂടി നന്നായിട്ട് ഇംപ്രൂവ് ചെയ്ത് നല്ല പ്രാക്ടീസ് ചെയ്യ്. ഐ വിൽ ഗിവ് യു 8 ഔട്ട് ഓഫ് 10. നിന്റെ സ്കോർ 24. സോ ഇന്നത്തെ പെർഫോമൻസ് അജിത്ത് നീ ഡേഞ്ചറസ്. താങ്ക് യു മാസ്റ്റേഴ്സ്. സോ അജിത്തിൻ്റെ ആ ഒരു പെർഫോമൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അജിത്തിനെ ഐഡിയ പോപ്പുലർ ഡാൻസർ ഓഫ് ദ വീക്ക് ആയിട്ട് സെലക്ട് ചെയ്യാനായിട്ട് SMS അയക്കാൻ മറക്കരുത്. അയക്കേണ്ട ഫോർമാറ്റ് D40 space E ആൻഡ് സെൻഡ് ഇറ്റ് ടു 56776. ഐഡിയ 3G സ്മാർട്ട് ഫോൺ നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ SMS അയക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്കാണ് ആ സ്മാർട്ട് ഫോൺ. സോ അജിത്തെ, നൂൽപ്പാലത്ത് നിന്നും താഴെ ഇറങ്ങുക, അത്രയും ഞങ്ങൾക്ക് പറയാനുള്ളൂ. നന്നായിട്ട് പെർഫോം ചെയ്യുക, ഓക്കെ? അവര് സ്പിരിറ്റ് കീപ്പ് അപ്പ് ചെയ്യാ. ശരിയെന്ന് പറ സമ്മതിച്ചെന്ന് പറ. ഓക്കെ, താങ്ക് യു അജിത്ത്, താങ്ക് യു വെരി മച്ച്. സോ നിങ്ങളുടെ ഒരു ചേട്ടനും ചേച്ചി എന്നുള്ള നിലയിലും അതുപോലെ തന്നെ നമ്മുടെ ഐഡിയ ഡി ഫോർ ഡാൻസിന്റെ ഫാമിലിയുടെ പേരിലും കുറച്ച് പൊതുവിജ്ഞാനം നമുക്ക് കൊടുക്കാം. അപ്പൊ പിള്ളേരെ ചോദ്യം ചോദിച്ചു കൊന്നേക്കാം. അപ്പൊ കണ്ടസ്റ്റന്റ്സ്, നമ്മളൊരു ചെറിയ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. ഉത്തരം അറിയാവുന്നവർക്ക് പറയാം. അതായത് ഈ കൂട്ടത്തിന് മിടുക്കനും മിടുക്കിയൊക്കെ ആരാന്ന് അറിയാൻ പോവാണ്. മഹാത്മാഗാന്ധി എന്നുള്ള പേരില് ഗാന്ധിജി ആദ്യമായിട്ട് മഹാത്മാ എന്നുള്ളൊരു ടൈറ്റിൽ വിശേഷിപ്പിച്ചത് ആരാണ്? ആരാണ്? സ്വാതിയോ? സ്വാതിനെ ചൂണ്ടിക്കാണിക്കണോ അജാസേ? എന്താ അജാസേ, മഹാത്മാഗാന്ധിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആഷിഖ് ഇങ്ങനെ ആലോചിക്കണം, മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ പേരല്ലേ അല്ലേ ആഷിഖ്? സോ അറിയില്ല, നമ്മുടെ കണ്ടസ്റ്റന്റ്സ് ആർക്കോ ഉത്തരം പറഞ്ഞു തരാൻ റെഡി ആയിട്ട് മൂന്ന് പേര് അവിടെ ഇരിക്കുന്നു, അവരെന്നെ പറയട്ടെ. ലാൽ ബഹാദൂർ ശാസ്ത്രി. വെരി സോറി, അദ്ദേഹമല്ല. ഒരു ക്ലൂ തരാം. ക്ലൂ വരണ്ട, ആദ്യം നമുക്ക് ജഡ്ജസിനോട് ചോദിച്ചോ. ജഡ്ജസിനോട് ചോദിക്കാം. ജഡ്ജസ് പ്രിയാജി ഉത്തരം പറയാൻ റെഡി ആയിട്ട് ഇരിക്കുന്നു. പറയൂ രസം തറിയോ, എന്തൊരു വിനയമാണ് പ്രിയാജിയുടെ ഒക്കെ. എന്നോട് ചോദിക്കരുത്. ജവഹർലാൽ നെഹ്റു. ഓക്കെ, ഇനി എല്ലാവർക്കും വേണ്ടി ഒരു ക്ലൂ തരാം. ഇദ്ദേഹം വാസ് നോട്ട് എ ഫ്രീഡം ഫൈറ്റർ. ഇദ്ദേഹം ഇന്ത്യയിലേക്ക് നൊബേൽ പ്രൈസ് വരെ കൊണ്ടുവന്നിട്ടുള്ള ഒരു വിശ്വ സാഹിത്യകാരനാണ്. രവീന്ദ്രനാഥ് ടാഗോർ. യെസ്. നിങ്ങൾക്ക് അവിടെ ഉത്തരം കിട്ടിയതല്ലേ? എല്ലാരും കൂടി ഇരുന്നിട്ട് എന്തുകൊണ്ട് പറഞ്ഞു? ഇതാണ് നമ്മുടെ ജഡ്ജസ് എന്ന് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ആത്മവിശ്വാസം വേണം, ചങ്കൂറ്റം വേണം, ഒരു ഉത്തരം പറയാനുള്ള ചങ്കൂറ്റം പോലും ഇല്ല. ഓക്കെ, എനിവേസ്, രവീന്ദ്രനാഥ് ടാഗോർ ആണ് ആദ്യമായിട്ട് മഹാത്മാഗാന്ധിയെ മഹാത്മാ എന്നുള്ളൊരു വിശേഷണം കൊടുത്ത് വിളിച്ചത്. സോ നമുക്ക് മഹാത്മാഗാന്ധിയുടെ അനുസ്മരണം അവിടെ നിൽക്കട്ടെ. നമുക്കിപ്പോ വേറൊരു അനുസ്മരണം നമ്മൾ ഇതിന്റെ മുന്നിൽ പറഞ്ഞു വെച്ചിരുന്നു. അതായത് ഒരു സൗത്ത് ആഫ്രിക്കൻ സഫാരി. അതായത് ആ സൗത്ത് ആഫ്രിക്കൻ സഫാരിയുടെ കഥ. മാസ്റ്റർ, അപ്പൊ ഇദ്ദേഹം ഓൾറെഡി സമ്മതിച്ചു. അദ്ദേഹം ഒരു ഗുഡ് ടൈമിന് വേണ്ടി സൗത്ത് ആഫ്രിക്കയിൽ ഗേൾഫ്രണ്ടിനൊപ്പം ആയിരുന്നു 20 ദിവസം. ഗുഡ് ഡേയ്സ്. അപ്പൊ ഇനി ഇതിനകത്ത് ഇദ്ദേഹത്തിന്റെ ഗേൾഫ്രണ്ട് ആരാണെന്ന് കണ്ടുപിടിക്കണല്ലോ. അപ്പൊ നമ്മുടെ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ കുറച്ച് ഞങ്ങൾക്ക് ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പക്ഷെ ഇദ്ദേഹം അവിടെ അതെ പല പെൺകുട്ടികളുമായിട്ടായിരിക്കും ആ 20 ഡേയ്സിൽ നടന്നത്. ഏതാണ് ഇദ്ദേഹത്തിന്റെ ഗേൾഫ്രണ്ട് എന്ന് അറിയാൻ ആഫ്രിക്കൻ ഡേയ്സിൽ നിന്നും പെൺകുട്ടികളുമായിട്ടുള്ള സൗത്ത് ആഫ്രിക്കൻ ഡേയ്സിൽ നിന്നും നമ്മുടെ ബ്യൂറോ കൊണ്ടുവന്നിട്ടുള്ള
കുറച്ച് തെളിവുകൾ ഞങ്ങൾ നിരത്താൻ പോവുകയാണ് കോടതിക്ക് മുൻപിൽ. ഇതല്ല, people have noticed, I mean people have spotted you with this girl. Yeah, I saw your picture on Twitter. Yeah, your picture not this. They all look the same. No. Not this. Are you sure about this? I'm very sure. Sure. We have still more pictures. നീരജി ഇപ്പൊ കണ്ട പെൺകുട്ടിക്ക് നീരജിയുടെ ചെറിയൊരു ചായ ഉണ്ടോ എന്നൊരു സംശയം. ആ ഹെയർ സ്റ്റൈൽ ഒക്കെ ചബി ചിക്സ് ഇല്ല. ഒരു കാര്യം മാത്രം കോമഡി ഉണ്ട്, ആ കണ്ട പെണ്ണുങ്ങളെ പോലെ കവളൊക്കെ ഒന്ന് ചാടി തൊടുത്താണ് നമ്മുടെ നീരജ് ഇവിടെ വന്നിട്ടുള്ളത്. നീരജ് യോ ചബി ചിക്സ്. നീരജ് വാട്ട് സീക്രട്ട് ബിഹൈൻഡ് ദി ചബി ചിക്സ്? ദാറ്റ്സ് നോ സീക്രട്ട്, ഐ ടെൽ യു വാട്ട്, ബിക്കോസ് ഐ'm എ വെജിറ്റേറിയൻ, യു നോ ഐ ഡോണ്ട് ഈറ്റ് എഗ്സ് ഓൾസോ. സോ വെൻ ഐ ട്രാവൽ അബ്രോഡ്, the breakfast what they serve is more of eggs and more of meat and those kind of stuff which I don't eat. The only option is left is bread and cheese. So for 20 good 20 days I ate only bread and cheese. That's the, all the cheese is coming out, that's the only thing. Pulli parna seriyana bread and cheese aanu, pakshe pulliku bread and cheese feed edidathu pulliyude girlfriend adine vendi rendu bread and cheese extra poi. നമ്മുടെ നീരവ് ജിയുടെ ആഫ്രിക്കൻ സഫാരിയുടെ അടുത്ത ഭാഗം ഞങ്ങൾ റിലീസ് ചെയ്യുന്നതിന് മുൻപ് എടാ ആരാണ്ടര കൂടെ ഏതോ ടൈഗർ ഫോറസ്റ്റിലോ കഥകൾ ഇങ്ങനെ വെയിറ്റിംഗിലുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ കഥകളിലേക്ക് കടക്കുന്നതിന് മുന്നേ നമുക്ക് അടുത്ത പെർഫോമൻസ് കാണാനുള്ള ടൈമാണ്. അടുത്ത പെർഫോമൻസുമായിട്ട് വരുന്ന ആള് അവരുടെ ഒരു റിലേഷൻഷിപ്പ് ഇവിടെ റിവീൽ ചെയ്യാൻ പോവുകയാണ്. Our round in the pair relationship round in that. I would like to welcome Dilsha onto the stage. Dilsha, സുന്ദരി ആയിട്ടുണ്ടല്ലോ. അത് സുന്ദരി സൗന്ദര്യം ടോപ്പിക്സ് ഇങ്ങനെ വന്നോണ്ടിരിക്കും ദിൽഷ ഇവിടെ വന്ന് നിന്ന കാരണം. പക്ഷെ ഞങ്ങൾക്കറിയാൻ പോ ആഗ്രഹമുള്ളത് പഴയ റിലേഷൻ ആണോ പുതിയ റിലേഷൻ ആണോ, റിലേഷൻ ആണ് ഇനി ഇവിടെ വർക്ക്ഔട്ട് ചെയ്യാൻ ഇറക്കാൻ പോകുന്നത്. ആര് പറഞ്ഞു അനിയത്തിക്കുട്ടിയാണ്? റിലേഷൻഷിപ്പ് എന്തോ ഉണ്ടല്ലേ. ഓക്കെ, എനിവേസ് ദിൽഷ എന്റെ കൂടെ കളിക്കാൻ പോകുന്നത് ഞങ്ങളുടെ എല്ലാവരുടെയും അച്ഛനായ ശ്രീജിത്ത് ഏട്ടൻ. എന്താ സംഭവം? നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് എന്താണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യോ. ടീച്ചറും സ്റ്റുഡന്റും തമ്മിലുള്ള റിലേഷൻഷിപ്പ്. അപ്പോ നമുക്ക് ഇവരുടെ റിലേഷൻഷിപ്പ് റൗണ്ട് തീർച്ചയായിട്ടും ഒന്ന് കാണാം. എന്തായാലും രക്ഷപ്പെട്ടു, ഞാൻ മേടിച്ചു. ജി പി അങ്ങനെ സന്തോഷിക്കണ്ട, പല കഥകളും ഇനിയും ബാക്ക്ഗ്രൗണ്ടിൽ വെയിറ്റിംഗിലാണ്. സോ എനിവേസ് ഈ ടീച്ചറിന്റെയും ഈ കുട്ടിയുടെയും പെർഫോമൻസ് കാണാൻ നിങ്ങൾ റെഡി ആയിട്ടിരിക്കുക. ഓൾ ദ ബെസ്റ്റ് ശ്രീതേട്ടാ ദിൽഷ. कुछ दिखाई नहीं देता, जहां कुछ सुनाई नहीं देता। अगर एक ही शब्द में नया करूं तो मेरी इस कहानी का नाम है ब्लैक. You are different. You are different.
ब्लैक का नया समझ में आया. ब्लैक इज द कलर ऑफ नॉलेज. ब्लैक इज द कलर ऑफ अचीवमेंट. एंड ब्लैक इज द कलर ऑफ ब्यूटी. നമുക്ക് ജഡ്ജ്മെന്റ്സിലേക്ക് കടക്കാം. പ്രസന്ന മാസ്റ്റർ, ആദ്യം ഫസ്റ്റ് ആ ഡയലോഗ്സ് ഒക്കെ വരുന്നുണ്ടല്ലേ, അതെന്തായിരുന്നു? ഇറ്റ് വാസ് നോട്ട് ക്ലിയർ. അതൊന്ന് പറയാൻ പറ്റുമോ എന്താ ഡയലോഗ് ആയിരുന്നു? അത് ഹെലൻ കെല്ലറിന്റെ സ്റ്റോറിയാണ് ചെയ്തത്. മീൻസ് ഇതാണ് എൻ്റെ ലോകം, എനിക്കിവിടെ ഒന്ന് കാണാനും കേൾക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഐ എം സോറി ടു സേ അച്ഛാ, എനിക്ക് കൊറിയോഗ്രാഫി മനസ്സിലായില്ല. ആദ്യം കഥ ട്രാവൽ ചെയ്ത് വരുന്നതിന് ഒരുപാട് സമയമായി, ആ സ്റ്റോറി പറഞ്ഞിട്ട് അതിൽ നിന്ന് കൊറിയോഗ്രാഫി പോകുമ്പോൾ. സെക്കൻഡ് ഹാഫ് വരുമ്പോൾ ദർ വാസ് ലോട്ട് ഓഫ് കൊറിയോഗ്രാഫി. പക്ഷേ പെട്ടെന്ന് ഒരു കഥ പറയുന്നുണ്ട്, പെട്ടെന്ന് കൊറിയോഗ്രാഫി വരുന്നുണ്ട്, ഒരു ഫ്ലോ വാസ് മിസ്സിങ്. സെക്കൻഡ് ഹാഫിൽ കുറേ നല്ല മൂവ്സ് ഉണ്ടായിരുന്നു, ലൈക്ക് നിങ്ങൾ അവളെ ലെഗിലൊക്കെ ബാലൻസ് ചെയ്തു, ലിഫ്റ്റ്സ് അതൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് സംവേറ്റ് ഓൺ ദ ലൈൻ ഐ വാസ് നോട്ട് ഏബിൾ ടു ഫീൽ ദ സ്റ്റോറി. നല്ല പ്രസൻറ്റേഷൻ ആയിരുന്നു, പക്ഷേ കണ്ടൻറ്റിൽ ഇവിടെ ഒരു ചെറിയൊരു സംഭവം മിസ്സായി. താങ്ക് യു മാസ്റ്റർ. സോ പ്രിയാജി, ആസ് സച്ച് സ്റ്റാർട്ടിങ്ങിൻ്റെ ഇതിൽ എനിക്ക് ഒന്നും മനസ്സിലായില്ല. ദ മൂവി ബ്ലാക്കിൻ്റെ ഡയലോഗാണോ ഓർ മലയാളത്തിൽ ബ്ലാക്കിൻ്റെ ഡയലോഗായിരുന്നു? ഡയലോഗ് എന്താണെന്നൊന്നും മനസ്സിലായില്ല. പക്ഷേ മൊമെൻറ്റ് ശ്രീജിത്ത് വന്നിട്ട് ഹി സെഡ് ബി എൽ എ സി കെ എന്ന് പറയുമ്പോൾ, ഒൺലി ദെൻ ഐ അണ്ടർസ്റ്റുഡ് ഇത് ബ്ലാക്കിൻ്റെ ആ സ്റ്റുഡൻറ്റ് ടീച്ചറിൻ്റെ ഒരു റിലേഷൻ ആണ്. ദിൽഷ ഇറ്റ്സ് എ ബ്ലൈൻഡ് ക്യാരക്ടർ. ഒരു ഇറ്റ്സ് നോട്ട് ഒരു റീറ്റാർഡിൻ്റെ ക്യാരക്ടർ അല്ല, ബ്ലൈൻഡ് ആൻഡ് ഡെഫ് അല്ലേ? അതല്ലേ കറക്റ്റ്? ഐ വുഡ് സേ ദ കുറച്ചുകൂടെ ഒരു എക്സ്പ്രഷൻ വന്നിട്ട് ഇന്ന് കുറച്ചുകൂടെ ഒരു അണ്ടർ പ്ലേ ചെയ്തിരുന്നെങ്കിൽ ഇറ്റ് വുഡ് ഹവ് മീൻ, ഇന്ന് കുറച്ചുകൂടെ ഇറ്റ് വുഡ് ഹവ് മീൻ എ പ്ലസ്. ബിക്കോസ് ഇത് ഭയങ്കര ഒരു ഓവർ ആക്ടിങ് പോലെ ആയിരുന്നു. ബ്ലൈൻഡ് ഓക്കെ ചെയ്തു, പക്ഷേ ഇതൊക്കെ എക്സ്പ്രഷൻ ആയിരുന്നു ലൈക്ക് ഇതെന്താണ്, ഷീ ബ്ലൈൻഡോ ഷീ യുനോ എന്തെങ്കിലും പറ്റിപ്പോയോ? ബിക്കോസ് ദാറ്റ് വാസ് വാട്ട് അത് കൺവേ ആയി. ഇവിടെ ശ്രീജിത്ത് ഇസ് ഫൈൻ, അത് കുഴപ്പമില്ല, ബിക്കോസ് ഈസ് എ ടീച്ചർ. കുറച്ച് അമിതാഭ് ബച്ചൻ്റെ ആ മറ്റേ വൈറ്റ് വെള്ളതാടിയൊക്കെ, ദാറ്റ്സ് ഫൈൻ, ഇറ്റ്സ് കംപ്ലീറ്റ്ലി ഫൈൻ. പക്ഷേ ദിൽഷ, യു
കുറച്ചുകൂടെ ജസ്റ്റ് ടേക്ക് കെയർ എ ബിറ്റ് ആൻഡ് പക്ഷേ ആസ് എൻ ആക്ട് ഐ തിങ്ക് ആസ് എ റിലേഷൻഷിപ്പ് ആ കോൺസെപ്റ്റിൻ്റെ ഇതിൽ ഇറ്റ് വാസ് ക്വൈറ്റ് ഡിലൈറ്റ്ഫുൾ. Thank you, Priyaji and Neeraj ji. Okay, I'll talk about the points which I liked. In the start, you did a double spin. I think 3 spins you took. That was clean. That's for Dilsha. That was nice. That body balance was the turning and then again landing. That was nice. And towards the end, there was a lift into a stag, which your leg was at the back and here. So all those lift portions were nice. I just felt in terms of a student and teacher relationship, it was more on an acting base than a dancing. But as an act, as a theme and everything, it was nice. It's just that it did not come together. So next time, just work a little extra harder. Yeah. Thank you, Neeraj ji. So anyways, Dilsha's teacher name, performance in day, marks etra anu kuda ariyanulla time aanu. So Prasanna master. 7 out of 10. Thank you, master. Thank you, master. Priya ji. 7 out of 10. Thank you, Priya ji. And Neeraj ji. Yeah. For your relationship, I'll give you 7 out of 10. Thank you, Neeraj ji. The total marks is 21 out of 30. Sorry, but you're in the danger zone. Thank you, Neeraj ji. ദിൽഷയാണ് ഐഡിയ പോപ്പുലർ ഡാൻസർ ഓഫ് ദ വീക്ക് ആയിട്ട് സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ദിൽഷയ്ക്ക് വേണ്ടി SMS-കൾ അയക്കുക. അയക്കേണ്ട ഫോർമാറ്റ് D4D ആൻഡ് സെൻഡ് ഇറ്റ് ടു 56776. നെക്സ്റ്റ് ടൈം വരുമ്പോൾ ദിൽഷ എന്തൊക്കെയാണോ ക്ലാരിഫൈ ചെയ്യാനുള്ളത് അതൊക്കെ ക്ലാരിഫൈ ചെയ്ത് വീണ്ടും പുലിക്കുട്ടിയായി ചുണക്കുട്ടിയായി തിരിച്ചു വരിക അല്ലേ ജി പി? ഇല്ല, എനിവേസ്, താങ്ക് യു ദിൽഷ, താങ്ക് യു വെരി മച്ച്. ബാക്ക് ടു യുവർ സീറ്റ്. താങ്ക് യു സ്വീറ്റ്. South African days. No, I think I did a problem. I should have not traveled to South Africa. Shall we get back? Sure. Identification parade? If you've got some clues, then... Yeah. We have got a lot of clues. പക്ഷേ ഈ ഫോട്ടോനാണ് നീരവ് ജി ബ്ലഷ് ചെയ്തത്. ഞങ്ങൾ കേട്ടിരുന്നു ഒരു പുലിമടയിലൊക്കെ കയറിപ്പോയി. Yeah, because see, the thing is that I went for my shows. The once the shows got done, I was free because I was stuck there because of my visa issue. Wait. Initially, it was only shows, only workshop. Now the show got over and I was free. ഇത് വരെത്തി കണ്ടാ എന്തായിരുന്നു തുടക്കത്തിൽ നിഷ്കളങ്കത. One more. Yeah. We actually found out your girlfriend. Found out my girlfriend. This is for the dear fans of Neeraj ji. No, fans of Neeraj. The real girlfriend. I don't know who was this girl. ये कौन सी दिन के लिए क्या किया था इसको? सर कुछ नहीं किया था मैंने वहाँ पे. So Neeraj ji, we need to know her name. What's her name? अरे I don't know. You guys should know it. You got the picture from there. Yeah, what person are you? Okay, let me ask you. So you're saying you don't have a girlfriend? Yeah. You never got into a relationship? See, I'll tell you what. Have you been into a relationship? Neeraj. See, I'll tell you what. Any relationship? This is for everybody who's listening and who wants to know. So I'll tell. I can't be on phone for hours and hours. Okay. I possibly can't say baby, darling, all those things. I can't do it. Okay. Plus, for me, work comes first. That's my priority. For me, the kick of my life is if I'm working, I'm busy. So that gives me a high. You can say that's the most happiness which I get working. So the first priority is that. And every girl wants time, which I don't have. That's the reason I am not into relationship. That is why he's called Neeraj Bavlecha and he's called Krishna Kuttinayar. ഒരിക്കലെങ്കിലും പ്രേമിച്ചില്ലെങ്കിൽ എന്തോ സാരമായ തകരാറുണ്ടോ? നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഇവിടെ എല്ലാം കൂടി മൊത്തത്തിൽ മിക്സ് ആയി കിടക്കുകയാണ്. കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന ഈ കഥകൾക്കിടയിൽ നിന്നും നമുക്കൊരു റീമിക്സ് റൗണ്ട് ഇറക്കിയാലോ. എക്സാക്ട്ലി. സോ റീമിക്സ് റൗണ്ടിന് വേണ്ടി Let's welcome. അത് അവിടെ ഒരാൾ കാര്യമായിട്ട് റെയിൻകോട്ട് ഒക്കെ എടുത്തിടുന്നുണ്ട്. മഴ പെയ്യാൻ പോവാണ് ആഷിക്ക്. ആഷിക്ക് അവൻ റീമിക്സ് ആയി. അവന്റെ ഓൾറെഡി മിക്സ്ഡ് അപ്പ് ആയിട്ടുള്ള സോ ലെറ്റ്സ് വെൽക്കം ഡോക്ടർ ആഷിക്ക്. നിങ്ങൾക്കെല്ലാവർക്കും ഡോക്ടർ ലൗന്റെ റേഡിയോ സ്റ്റേഷനിലേക്ക് സ്വാഗതം.
This is a dedication from Nirav G to all the girls out there. നമസ്കാരം, മനോരമ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഐഡിയ ഡി ഫോർ ഡാൻസിൽ ബാക്ക് സ്റ്റേജിൽ ലൈറ്റ് കൺട്രോളിൽ വർക്ക് ചെയ്യുന്ന പ്രതിഭേട്ടൻ സൈലന്റ് ആയി. സൈലന്റ് എന്ന് പറഞ്ഞു പറഞ്ഞാണ് സൈലന്റ് ആയത്. നീരവ് ജി വിവാഹിതനായി. ജീപ്പിക്ക് വഴിയൊരുക്കി. ഗേൾസ് കമ്മിറ്റി ദുഃഖത്തിൽ. നന്ദി, നമസ്കാരം. നീരവ് ജി വിവാഹിതനായി, ജീപ്പിക്ക് വഴിയൊഴുക്കി, അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആക്ച്വലി അതൊക്കെ മൂപ്പര് ആൾക്കാരല്ലേ. ആ വഴി വേണം. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടോ എടാ, നിന്റെ പണി അവൻ ഏറ്റെടുത്തിട്ടോ. ഡിഫോൾട്ട് നീരവ് ജി, I really liked, as in really enjoyed your act, okay? In terms of your costing, costume detailing also, play, pause, equalizer, you know, rewind, forward. Again, that thought, I think every time you come up, you try to make sure that it replicates your theme into your costume also. Again, that's superb. Thank you, Master. Best for me was the knee moonwalk. Coming to the points which you need to improve. Locking, it's more of a wrist, yeah? So when you do this, it's more of a wrist rolling every time. So that was, I thought, in your body language, it was not correct. You tried doing the knee spins, which I think because of the costume, it did not come right. Yeah, so that's it. But overall, I enjoyed the act. Thank you, Master. Thank you, Dhiram ji. Priya ji. I thoroughly enjoyed your act. Thank you, ma'am. I think ella nalla elements undayirunnu. നീരവ് പറഞ്ഞ പോലെ എവ്രി ടൈം ആഷിഖ് വന്നിട്ട് യു ബ്രിങ് ഇൻ സംതിങ് സം ഒരു ഇന്നോവേഷൻ യു ബ്രിങ് ഇൻ യുവർ കൊറിയോഗ്രഫി. നന്നായി കോസ്റ്റ്യൂം, എവറിത്തിങ് എല്ലാം നന്നായിട്ടുണ്ട്. ഡോക്ടർ ആഷിഖിൻ്റെ റേഡിയോ ഇത് സ്റ്റേഷൻ ആൻഡ് എനിക്ക് എൻ്റെ ബെസ്റ്റ് ഇത് വാസ് ദ ന്യൂസ്. ഓവറോൾ ആസ് എ പാക്കേജ് ആഷിഖ്, ഐ തിങ്ക് യു ഡിഡ് എ ഗുഡ് ജോബ്. താങ്ക് യു മാം. താങ്ക് യു പ്രിയാജി ആൻഡ് മാസ്റ്റർ, വാട്ട് യു സേ? ഓൾ യുവർ എലിമെൻറ്റ്സ് വർ ലൈക്ക് റിയലി ഗുഡ്. മൂവ്മെൻറ്റ്സ് വരുമ്പോൾ ഈ പ്രാവശ്യം എന്ന് വെച്ചാൽ യു ആർ വെയ്റ്റിംഗ്. ഒരു മൂവ്മെൻറ്റ് തീർത്തിട്ട് അടുത്ത മൂവ്മെൻറ്റ് പോകുന്ന യു ആർ വെയ്റ്റിംഗ്. ഐ വാസ് ഏബിൾ ടു സീ ദാറ്റ് വെയ്റ്റ് ആൻഡ് മൂവ്മെൻറ്റ് കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ യു ആർ നോട്ട് കോൺഫിഡൻറ്റ്. ആ മൂവ്മെൻറ്റ് ചെയ്യുമ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. ആ നീൻ മുൻ വാക്ക് ആയാലും പിന്നെ ഐസൊലേഷൻ ആയാലും യു ആർ ലൈക്ക് വെരി കോൺഫിഡൻറ്റ്. പക്ഷേ ആ കോൺഫിഡൻസ് എനിക്ക് സ്റ്റെപ്പിൽ കണ്ടില്ല. ആൻഡ് യു ആർ നോട്ട് ഫിനിഷിങ് യുവർ സ്റ്റെപ്സ്, എല്ലാം പകുതി പകുതി. ഈ സ്ഥലം മാത്രമേ കറക്റ്റ് ചെയ്യുവാണെങ്കിൽ ഇറ്റ് വുഡ് ഹാവ് ബീൻ ആൻ ഔട്ട് സ്റ്റാൻഡിങ് പെർഫോമൻസ്. സോ ലെറ്റ്സ് സ്റ്റാർട്ട് വിത്ത് നീരവ് ജി. Dr. Ashiq, I would have tuned into channel 7,
But for your elements, I'll tune to channel 8. So it's okay. 8 out of 10. So, thank you. Thank you, Nirav ji. Priya ji. Dr. Ashiq in the radio station, I'm going to tune in to 9. So it's 9 out of 10. Thank you, Priya ji. And Master? ഇച്ചിരി മിസ്റ്റേക്ക് ഒക്കെ ഉള്ളത് കൊണ്ട് എട്ടാമത്തെ ചാനലിൽ ഞാൻ ഹാപ്പിയാണ്. സോ യുവർ ടോട്ടൽ ഇസ് 25. നിങ്ങൾ ചേഫ് ചാനലും കൂടി പേരിക്കാം. താങ്ക് യു മാസ്റ്റർ. നമ്മുടെ പണിയൊക്കെ ആഷിക് തന്നെ ഏറ്റെടുത്തു. പിള്ളേർക്ക് എല്ലാവർക്കും ഇൻസ്പയർഡ് ആവാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇതുപോലെ. അടുത്ത തവണ വരുമ്പോ ഈ പോപ്പുലർ ഡാൻസർ ആവാൻ വേണ്ടിയിട്ട് D4D സ്പേസ് A5677 പുറമെ ഏറ്റവും കൂടുതൽ എസ് എം എസ് അയക്കുന്നവർക്ക് ഒരു 3G സ്മാർട്ട് ഫോണും കൂടി കിട്ടുന്നുള്ള കൂടി അടിയിൽ എഴുതിയ തികയുമില്ലടാ. അതുകൊണ്ടാണ് അപ്പൊ എനിവേസ് ഇതിൽ കണ്ടിട്ടുള്ളത് പോലെ ഇദ്ദേഹത്തിന് എസ് എം എസ് അയക്കുക D4D സ്പേസ് A to 56776. ഡോക്ടർ ആഷിക് റേഡിയോ സ്റ്റേഷൻ ഒക്കെ ട്യൂൺ ചെയ്ത് അവിടെ പോയിരുന്നു. പെമ്പിള്ളേരൊന്ന് ട്യൂൺ ചെയ്ത് കേട്ടോ. സെല്ലുലാർ, നിങ്ങൾക്ക് മറ്റൊരു സുവർണ അവസരം തരാണ്. നമ്മളുടെ ഗ്രാൻഡ് ഫിനാലയിൽ ഞങ്ങളുടെ കുട്ടികളോടൊപ്പം ഡാൻസ് ചെയ്യാനുള്ള ഒരു ഗോൾഡൻ ചാൻസ് കിട്ടാൻ പോവാണ്. അതിന് രണ്ടേ രണ്ട് കണ്ടീഷനേ ഉള്ളൂ. ഒന്ന്, നിങ്ങളൊരു ഐഡിയ സബ്സ്ക്രൈബർ ആയിരിക്കണം. രണ്ട്, ഞങ്ങളൊരു ഡാൻസർ ആയിരിക്കണം. സോ ഉടനെ തന്നെ ഡാൻസ് ചെയ്യുക, അതിന്റെ വീഡിയോ എടുക്കുക, ഞങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യുക. അയക്കേണ്ടത് ഈ സൈഡിലേക്കാണ്. സോ എത്രയും വേഗം അയക്കുക, എൻട്രി കാർഡുകൾ സ്വന്തമാക്കുക. താങ്ക് യു. അപ്പൊ നിങ്ങൾ കുറെ എസ് എം എസ് കളൊക്കെ അയച്ചു. ഇനി കഴിഞ്ഞ ആഴ്ചത്തെ ഐഡിയ പോപ്പുലർ ഡാൻസർ ഓഫ് ദ വീക്ക് ആരാണെന്ന് അറിയാനുള്ള സമയമാണ്. കഴിഞ്ഞ ആഴ്ചത്തെ ഐഡിയ പോപ്പുലർ ഡാൻസർ ഓഫ് ദ വീക്ക് ഈസ് നല്ല പ്രിക്കിങ്നെസ് ഉണ്ടല്ലേ. നിന്റെ ഡെഡിക്കേഷൻ, നിന്റെ പാഷൻ വേണ്ടി എനിക്ക് തോന്നുന്നു ആഷിക് പറഞ്ഞ പോലെ എത്രയും പെട്ടെന്ന് നമ്മുടെ നീരവ് ജി കല്യാണം കഴിക്കട്ടെ എന്ന് ഞാനും ഈ ഡിഫോ ഡാൻസിലെ എല്ലാവരും പ്രാർത്ഥിക്കുന്നു. കല്യാണം കഴിച്ചിട്ടെങ്കിലും നന്നാവട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. സീസൺ 2 ആവുമ്പോഴേക്കെങ്കിലും ഒന്ന് കല്യാണം കഴിച്ച് നല്ല കുട്ടി ആവു സുഹൃത്തെ. ഐ ഓൾവേസ് ബി ലൈക് ദിസ്. സീസൺ 2 ഐ വിൽ ബി ലൈക്. ആൻഡ് ഐ വിൽ ബി ലൈക് യാ ബ്രദർ. കോൾ മീ ബ്രദർ ആൻഡ് യു വോണ്ട് ടു ജസ്റ്റ് പുട്ട് യുവർ ബ്രദർ ഇൻടു എ ട്രബിൾ. മാരേജ് ഈസ് നോട്ട് അറ്റ് ഓൾ എ ട്രബിൾ. ബൈ യു നോട്ട് അണ്ടർസ്റ്റാൻഡിംഗ്. അഗർ തേരാ റാസ്താ ക്ലിയർ ഹോ ഗയാ തോ ഉസ്കോ യാ നീരജ് കല്യാണം കഴിച്ചിട്ട് വേണം ഷാദി. എന്തായാലും നമുക്ക് ഇന്നത്തെ പെർഫോമർ ഓഫ് ദ ഡേ ആരാണെന്ന് അറിഞ്ഞു അറിയാലോ. ഇനി അല്ലെങ്കിൽ വേണ്ട, പുതിയ ഐഡിയാസ് ഒന്നും വേണ്ട, ഒരു കല്യാണം കഴിച്ചോട്ടെ. ഇന്നത്തെ പെർഫോമർ ഓഫ് ദ ഡേ 20 ഒരു ടീമിന് വേണ്ടി തരുന്നുണ്ട്. സതീഷ് ആൻഡ് ഹിസ് ടീം ഫോർ ഡൂയിങ് ദാറ്റ് ഓപ്പണിംഗ് സോങ്. പെർഫോമർ ഓഫ് ദ ഡേ അവാർഡ് കൊടുക്കാൻ ആരാണ് പാസ്റ്റർ വരുന്നത്? മാടപ്രാവിനെ നമുക്ക് വിളിക്കാം അല്ലേ? അതെ, മാടപ്രാവേ വാ. അതെ അതെ, ജോലി പാടി പാടി പ്രിയ ജി, കം ഓൺ, പഠിക്കോ പഠിക്കോ. മാടപ്രാവേ വാ, ഒന്ന് വാ, കൂട് കൂട്ടാൻ വാ. നമ്മുടെ മാടപ്രാവ് റെഡിയാണ്. സോ ഇന്നത്തെ പെർഫോമർ ഓഫ് ദി ഡേ അവാർഡ് ഏറ്റുവാങ്ങാൻ വേണ്ടി ലെറ്റ്സ് കോൾ സതീഷ് ഏട്ടൻ ആൻഡ് ടീം ഓൺ ടു ദി സ്റ്റേജ്. സോ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനായിട്ട് നമ്മുടെ പെർഫോമൻസ് കഴിഞ്ഞ് ടീം ഓൾറെഡി പോയി കഴിഞ്ഞു. സോ ആ ഒരു ആശംസകൾ, സ്വാതന്ത്ര്യദിനത്തിന്റെ എല്ലാ ആശംസകളും ഭാരതീയർക്ക് മുഴുവൻ, മലയാളികൾക്ക് മുഴുവൻ നൽകിക്കൊണ്ട് ഐഡിയ ഡി ഫോർ ഡാൻസിൽ നിന്നും വിടവാങ്ങുന്നു. ടൈം ടു സേ ഗുഡ് നൈറ്റ് ആൻഡ് ഗുഡ് ബൈ ഫ്രം Idea D4 Dance.